ഹായ് ഓൾ, ഡയറി ഫാം ഇൻസ്ട്രക്ടർ കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 11 ആരെങ്കിലും ഇനിയും കൺഫർമേഷൻ കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. ഇനി 5 ദിവസമാണ് ബാക്കിയുള്ളത്. നിങ്ങളൊരു കോഴ്സ് ആണ് നോക്കുന്നതെങ്കിൽ ADA 24/7 ഡയറി ഫാം ഇൻസ്ട്രക്ടർ ബാച്ച് 9 സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. Y681 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ചാൽ നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി. കോഡ് മറക്കരുത്, Y681. കൂടുതൽ ഡീറ്റെയിൽസിനായി കമന്റ് ബോക്സ് നോക്കുക. ഓൾ ദി ബെസ്റ്റ്.